Hi, hello, welcome back to Geotechnical Engineering class. In this discuss the hydrometer analysis. In the session, we hydrometer analysis. We will discuss the hydrometer analysis in detail. We will experiment in detail. Hydrometer method, we will prepare a soil solution. Particles in the gradation curve on the plot and the particles are soil sample to solution namladi prepare in soil suspension namal prepare in bitikim adil namala kuchi chemicals could add in namal dispersion agent and the parent okay but dispersion agent and the parent 33 gram sodium hexa metaphosphatum 7 gram sodium carbonatum other end of the namal distilled water mixi okay namada soil sampler this dispersing agent then distilled water mix in 1 liter of solution okay 1 liter of solution totally vendor then hydrometer la nammal cheyyunnathu hydrometer nandu glass device aanu so ee hydrometer use cheyidhaynya namaku adinathunna directly specific gravity allengil relative density of a liquid or particular height lulla adinde specific gravity allengil relative density namaku measure cheyan pattum. Okay, but specific gravity or density directly get the kind of weight and rudicalo. Our particular depth, all the particles in a weight in the calculated the computer. This is hydrometer and a basic idea principle. Okay, the directly specific gravity and density read the computer. Hydrometer in hydrometer in the glass device and figure hydrometer in the and a portion of bulb. Bulb portion is the stem. Okay. So, in the stem portion, there are graduations. This is a scale. This is the readings. This readings are higher order. This is increasing order. Okay. This is reading. Then, this hydrometer is the bottom portion. This portion is the ballast portion. We have mercury, lead, and material which fill the ticket. So, this is stability. We have a stability. We have a fill. Okay. This is the weight balance in the bulbous portion. The bulb portion is the total weight balance in the bottom bulb. Okay. This is the volume. Totally, we have a hydrometer volume. This is the portion. This is the bulb in the volume. Total hydrometer volume is the okay. Then next step ennu parnaynal nammal lab il experiment cheynadhinu munpu hydrometer ne calibrate cheyanam calibration udheshikkunna onnilla nammal avade oru relation establish cheyuvanu adayathu adinte effective depth hydrometer ne effective depth adu pole hydrometer reading idu thammilulla oru relation nammal establish cheyum adineyanu nammal calibration ennu parayunnathu illengil calibration curve nammal varikkum. If we effective depth, we will dip the hydrometer water in the soil suspension. The surface top surface is the height and depth of particles in specific gravity and density. That depth is the effective depth. Okay. Usually, we will dip the hydrometer in the soil suspension. The top surface is the reading. This reading is the top reading. This reading is the hydrometer bulb portion. The center level liquid. Okay, center level liquid. There are salt particles. Salt particles are specific gravity. Reading is directly. Okay, now we effective depth in the top surface. To evidam vare ulla edu level depth aanu nammal edukkana aa oru depth niyana nammal effective depth ennu parayundu okay ini ee effective depth aa equation kandupidikkanayittu cheriya oru derivation pole okke undu appo namukku ithri detail aayittu ningalku venda ennal just ni onnu parayam nammal oru hydrometer ne nammal oru distilled water allengil oru suspension like dip cheyanu vicharikka dip cheyumbodhike endha namukku ee oru level aa ennu parayna level illulla particles inde reading allengil adinte density aanu namukku kandupidikkendathu appo endu vechu nammal ee hydrometer adilekku aa oru water like dip cheyumbo automatically aa bulb inde weight kaaranam ee solution endu vechu korchu rise aa seriyane. But we have actually this level is kandupidikkendathu pakshe hydrometer weight is this water level is merlekku
ശരിയല്ല അപ്പോൾ എ എ എന്നുള്ളത് ഇപ്പോൾ എ എ ഡാഷ് ലെവലിലേക്ക് അതുപോലെ ടോപ്പ് സർഫസിന് എന്ത് പറ്റും സോപ്പ് സർഫസും കുറച്ചൊരു മുകളിലേക്ക് റൈസ് ആവും ബി ബി എന്നുള്ളത് ബി ബി ഡാഷിലേക്ക് ആവും ഓക്കെ ഇനി ഈ ഹൈഡ്രോമീറ്ററിൻ്റെ എഫക്റ്റീവ് ഡെപ്ത് നിർദ്ദേശിക്കുന്നത് നമ്മൾ പറഞ്ഞായിരുന്നു ഇനിഷ്യലി അതിൻ്റെ ടോപ്പ് അതിൻ്റെ സർഫസ് തൊട്ട് ടോപ്പ് സർഫസ് തൊട്ട് ഹൈഡ്രോമീറ്ററിൻ്റെ എവിടുത്തെയാണോ നമ്മൾ മെഷർ ചെയ്യുന്നത് ആ ലെവൽ വരെയുള്ള ഹൈറ്റിനാണ് നമ്മൾ എച്ച് ഇ എന്ന് പറയുന്നത് അപ്പോൾ എച്ച് ഇയുടെ ഒരു റിലേഷൻ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം അല്ലെങ്കിൽ ആ ഒരു ഇക്വേഷൻ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഓക്കെ അപ്പോൾ അതിനായിട്ട് ഇവർ പറയുന്നത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ആദ്യം ഈ ലെവലിൽ വാട്ടർ ലെവൽ ഉയർന്നെന്ന് പറഞ്ഞല്ലോ ആ ഇപ്പോഴത്തെ ടോപ്പ് സർഫസ് തൊട്ട് ഇപ്പോഴത്തെ ടോപ്പ് സർഫസ് തൊട്ട് ഈ ഹൈഡ്രോമീറ്ററിന് സ്റ്റെം പോർഷൻ വരെയുള്ള ഈ ഒരു ഹൈറ്റ് നമ്മൾ ക്യാപിറ്റൽ എച്ച് എന്ന് പറയും അതുപോലെ ബാക്കിയുള്ള ബൾബ് പോർഷൻ നമ്മൾ സ്മോൾ എച്ച് ആയിട്ട് എടുക്കും ഓക്കെ ഇനി നമുക്ക് ഈ റൈസ് ആയിട്ടുള്ള ഇത്രയും ലെവലിൻ്റെയും കൂടെ ഹൈറ്റ് കണ്ടുപിടിക്കണം ആ ഹൈറ്റ് കണ്ടുപിടിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത് നമുക്കറിയാം വോളിയം എന്ന് പറഞ്ഞാൽ എന്താ വോളിയം ഇസ് ഈക്വൽ ടു ഏരിയ ഇൻറ്റു ഹൈറ്റ് ആണ് അല്ലെങ്കിൽ ഏരിയ ഇൻറ്റു ആ ഒരു ഡിസ്റ്റൻസ് ആണ് ശരിയല്ലേ അപ്പം ഈ ഒരു ഈ ഒരു സിലിണ്ടറിൻ്റെ ഏരിയ നമുക്ക് കണ്ടുപിടിക്കാം ക്രോസ് സെക്ഷൻ ഏരിയ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഇതിൻ്റെ ഡയമെൻഷൻ അല്ലെങ്കിൽ അതിൻ്റെ ക്രോസ് സെക്ഷൻ ഏരിയ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ദെൻ അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ഹൈറ്റ് നമുക്ക് കണ്ടുപിടിക്കണം എന്ത് ചെയ്താൽ മതി ഇവിടുത്തെ ക്രോസ് സെക്ഷൻ ഏരിയ ഏരിയ കണ്ടുപിടിക്കാൻ പറ്റും അതുപോലെ തന്നെ ഇവിടുത്തെ വോളിയം നമുക്കറിയാം വോളിയം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഈ ഹൈഡ്രോമീറ്റർ വെള്ളത്തിലേക്ക് ഡിപ്പ് ചെയ്തപ്പോഴാണ് ആ ലെയർ മുകളിലേക്ക് പൊങ്ങിയത് ശരിയല്ലേ അപ്പം ഈ ഒരു പർട്ടിക്കുലർ ലെയർ എ എ ഡാഷ് എന്ന് പറയുന്ന ലെയറിനെ സംബന്ധിച്ചിടത്തോളം ഈ ഹൈഡ്രോമീറ്ററിൻ്റെ ഹാഫ് പോർഷനെ ഇതിൻ്റെ താഴെ ഉള്ളൂ ഈ എ എ ഡാഷ് എന്ന് പറയുന്ന ലെയറിൻ്റെ താഴെ ഈ ഹൈഡ്രോമീറ്ററിൻ്റെ ഒരു ഹാഫ് പോർഷനേ ഉള്ളൂ കറക്റ്റ് ശരിയല്ലേ അങ്ങനെയാണ് എങ്കിൽ ഈ ലെയർ ഇങ്ങോട്ട് ഉയരാനായിട്ടുള്ള കാരണം എന്താണ് ഇത്രയും പോർഷൻ്റെ ഇത്രയും ബൾബ് പോർഷൻ്റെ വോളിയം കാരണമാണ് ഈ ലെവല് മുകളിലേക്ക് ഉയർന്നത് ശരിയല്ലേ അങ്ങനെയാണെങ്കിൽ ഈ ഉയർന്ന ഹൈറ്റ് ആ ഇൻക്രീസ് ആയ ഹൈറ്റ് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി ഈ ബൾബിൻ്റെ ഹാഫ് വോളിയം ടോട്ടൽ ബൾബിൻ്റെ ഹാഫ് വോളിയം ഡിവൈഡഡ് ബൈ ഏരിയ ചെയ്താൽ മതി അപ്പോൾ ഇവിടുത്തെ ഹൈറ്റ് കിട്ടും ഇത്രയും ലെവലിലെ ഹൈറ്റ് കിട്ടും അതാണ് ഇവിടെ ബി എച്ച് ബൈ ടു എ എന്ന് എഴുതി അതായത് ഹാഫ് വോളിയം ഡിവൈഡ് ബൈ ഏരിയ എന്ന് എഴുതിയിരിക്കുന്നത് ഇനി മുകളിലെ ലെവൽ നോക്കുവാണെങ്കിൽ എന്താ ഈ ടോപ്പ് സർഫസ് ബി ബി എന്ന് പറയുന്ന ബി ബി ഡാഷിലേക്ക് പോകാനുള്ള കാരണം എന്താ ബി ബി ഡാഷിനെ സംബന്ധിച്ചിടത്തോളം താഴേക്ക് നോക്കുമ്പം ഈ ബൾബ് പോർഷൻ മൊത്തത്തിൽ വാട്ടറിൽ ഡിപ്പായി കിടക്കുകയാണ് അപ്പോൾ ആ ഒരു വെയിറ്റ് കൊണ്ടാണ് അത് മുകളിലേക്ക് ഉയർന്നത് ശരിയല്ലേ അപ്പം അങ്ങനെയാണെങ്കിൽ ഈ ബി ബി ഡാഷ് ഈ ഹൈറ്റ് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് ടോട്ടൽ വോളിയം ഡിവൈഡ് ബൈ ആ ബൾബിൻ്റെ ടോട്ടൽ വോളിയം ഡിവൈഡ് ബൈ ക്രോസ് സെക്ഷൻ ഏരിയ ചെയ്യണം അപ്പം നമുക്ക് ഈ ഹൈറ്റും കിട്ടും ഓക്കെ ഈ രണ്ട് പോർഷനിലെ ഹൈറ്റും കിട്ടി അങ്ങനെയാണ് നമുക്കിനി എച്ച് ഇ ഇത്രയും ഹൈറ്റിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ പറ്റും ഓക്കെ സോ ആ ഒരു റിലേഷനാണ് നമ്മളിവിടെ നോട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ് നമ്മൾ എച്ച് ഇയുടെ റിലേഷൻ കണ്ടുപിടിക്കുന്നത് അല്ലെങ്കിൽ എച്ച് ഇയുടെ വാല്യൂ കണ്ടുപിടിക്കുന്നത് അപ്പോൾ കാലിബ്രേഷൻ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈഡ്രോമീറ്റർ അതിലേക്ക് ഡിപ്പ് ചെയ്യും അപ്പോൾ ഓരോ ടൈം കഴിയുന്നതനുസരിച്ച് എന്താ പറ്റുന്നത് ആ ഹൈഡ്രോമീറ്റർ പതുക്കെ പതുക്കെ കൂടുതൽ കൂടുതൽ സെറ്റിൽ ആയിക്കൊണ്ടിരിക്കും സോ നമുക്ക് ഓരോ പർട്ടിക്കുലർ ഡെപ്തിലുള്ള എഫക്റ്റീവ് ഡെപ്തും കണ്ടുപിടിക്കാം അതുപോലെ തന്നെ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള റീഡിംഗും എടുക്കാൻ പറ്റും അങ്ങനെ നമ്മൾ ഈ എഫക്റ്റീവ് ഡെപ്ത് വേഴ്സസ് ഹൈഡ്രോമീറ്റർ റീഡിംഗ് നമ്മളൊരു കർവ് വരയ്ക്കും അതൊരു സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും ആ കർവിനെയാണ് നമ്മൾ കാലിബ്രേഷൻ കർവ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഇത് കാലിബ്രേറ്റ് ചെയ്യുന്നത് ഹൈഡ്രോമീറ്ററിനെ കാലിബ്രേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് ഇനി ഈ എക്സ്പെരിമെൻ്റ് നമ്മൾ ചെയ്യുന്നത് സോയിലിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു സോയിൽ സെഡിമെൻറ്റേഷൻ അനാലിസിസ് ആ ഒരു എക്സ്പെരിമെൻ്റ് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നോക്കാം അപ്പോൾ ഹൈഡ്രോമീറ്റർ അനാലിസിസിനായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് ആദ്യം സോയിൽ സാമ്പിൾ എടുക്കും ആ സോയിൽ സാമ്പിളിൽ 75 μmSയിൽ കൂടെ പാസ് ചെയ്യുന്ന പാർട്ടിക്കിൾ അതാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് അപ്പോൾ നമ്മൾ സോയിൽ സാമ്പിൾ അതിൽ കൂടെ സീവ് ചെയ്തെടുക്കും എന്നിട്ട് എന്താ ചെയ്യുന്നത് നമ്മൾ ഡിസ്പേഴ്സിങ് ഏജൻറ്റൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു 1000 mL സൊല്യൂഷൻ ഉണ്ടാക്കും എന്നിട്ട് നമ്മൾ വലിയൊരു ജാർ 1000 mL കപ്പാസിറ്റി ഉള്ളൊരു ജാർ എടുക്കും അതിൽ നമ്മൾ ഈ വാട്ടർ ഫില്ല് ചെയ്യും എന്നിട്ട് എന്ത് ചെയ്യുന്നത് നമ്മൾ അത് നന്നായിട്ട് ഷേക്ക് ചെയ്യും ആ സോയിൽ സസ്പെൻഷൻ അതായത് നമ്മൾ സോയിൽ സാമ്പിളും ഡിസ്പേഴ്സിങ് ഏജൻറ്റും വാട്ടറും എല്ലാം കൂടെ ഉള്ള സസ്പെൻഷൻ നന്നായിട്ട് ഷേക്ക് ചെയ്യും ഷേക്ക് ചെയ്ത് കഴിഞ്ഞ് അത് നേരെ വയ്ക്കും വെച്ച് കഴിയുമ്പോഴത്തേക്കും അപ്പം തന്നെ നമ്മൾ സ്റ്റോപ്പ് വാച്ചും സ്റ്റാർട്ട് ചെയ്യും സ്റ്റോപ്പ് വാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ പതുക്കെ ഹൈഡ്രോമീറ്ററിനെ ആ സൊല്യൂഷനിലേക്ക് ഡിപ്പ് ചെയ്യും ഓക്കെ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ സ്റ്റോപ്പ് വാച്ച് ഉള്ളൊരു സ്റ്റാർട്ട് ചെയ്തല്ലോ ദെൻ നമ്മൾ അതിൻ്റെ ഒരു 0.5 മിനിറ്റ് ആകുമ്പം 1 മിനിറ്റ് ആകുമ്പം 2 മിനിറ്റ് ആകുമ്പം അങ്ങനെ ഇൻ്റർവെല്ലിൽ ചെറിയ ചെറിയ ഇൻ്റർവെല്ലിൽ ആ റീഡിങ് നോട്ട് ചെയ്യാൻ തുടങ്ങും അതായത് ഈ ഹൈഡ്രോമീറ്റർ ടോപ്പ് സർഫസ് റീഡിങ് എത്രയാണെന്നുള്ളത് നമ്മൾ നോട്ട് ചെയ്യും അപ്പോൾ ഇതിനകത്തൊക്കെ സോയിൽ പാർട്ടിക്കിൾ ഡിസ്പേഴ്സിങ് ഏജൻറ്റ് ഒക്കെ ഈ സൊല്യൂഷനിലുണ്ട് ടൈം പോകുന്നതനുസരിച്ച് എന്ത് പറ്റും ഇത് പതുക്കെ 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 സെറ്റിലാവും ശരിയല്ലേ അപ്പോൾ പതുക്കെ പതുക്കെ സെറ്റിലാവുകയെന്ന് പറഞ്ഞാൽ സോയിൽ സെറ്റിലാവുന്നതനുസരിച്ച് ഈ ഹൈഡ്രോമീറ്റർ എന്ത് ചെയ്യും കൂടുതൽ കൂടുതൽ താഴേക്ക് ഡിപ്പായിക്കൊണ്ടിരിക്കും അല്ലേ അപ്പോൾ ആ ഓരോ പർട്ടിക്കുലർ ടൈം കഴിയുമ്പോഴും ഈ റീഡിങ് പതുക്കെ പതുക്കെ മാറിക്കൊണ്ടിരിക്കും
ഓക്കേ അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോ ടൈമിലും റീഡിംഗ് നോട്ട് ചെയ്യും അപ്പോൾ നമ്മൾ കുറച്ച് ഒരു 2 3 4 മിനിറ്റ്സ് വരെയൊക്കെ നോട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ ഹൈഡ്രോമീറ്ററിനെ ആ സസ്പെൻഷനിൽ നിന്ന് മാറ്റി സാധാ ഒരു ഡിസ്റ്റിൽ വാട്ടർ വെച്ചിരിക്കുന്ന ഒരു സസ്പെൻഷനിലേക്ക് ഡിപ്പ് ആക്കും ഓക്കെ അത് കഴിഞ്ഞ് കുറച്ച് ടൈം കഴിയുമ്പോഴത്തേക്കും ഒരു 15 മിനിറ്റ്സ് അല്ലെ 30 മിനിറ്റ്സ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഈ ഹൈഡ്രോമീറ്ററിനെ എടുത്തിട്ട് നമ്മുടെ സോയിൽ സസ്പെൻഷനിലേക്ക് ഡിപ്പ് ചെയ്യും ആ ടൈമിലുള്ള വാല്യൂ നോട്ട് ചെയ്യും വാല്യൂ നോട്ട് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ വീണ്ടും ഇതിനെ എടുത്തിട്ട് ഡിസ്റ്റിൽ വാട്ടറിലേക്ക് മാറ്റും ഓക്കെ അത് കഴിഞ്ഞ് ദെൻ നമ്മൾ വീണ്ടും 1 അവർ 2 അവർ 3 അവർ അങ്ങനെ കുറേ ടൈം നമുക്കൊരു ടൈം ഇൻ്റർവൽ ഉണ്ടാകും ആ ടൈമിലെല്ലാം ഉള്ള റീഡിങ്സ് അങ്ങനെ 24 അവേഴ്സ് വരെ നമ്മൾ നോക്കാറുണ്ട് കറക്റ്റ് മെഷർമെൻറ്റിനായിട്ട് അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ ടൈം ഇൻ്റർവലിന് ഇടയ്ക്കിടയ്ക്കായിട്ട് നമ്മളിങ്ങനെ വാല്യൂസ് നോക്കും ദെൻ നെക്സ്റ്റ് ഇപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു ഹൈഡ്രോമീറ്റർ നമ്മൾ ഡിപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത് ഈ ഹൈഡ്രോമീറ്റർ റീഡിംഗ് എന്ന് പറഞ്ഞാൽ കാണിക്കുന്നത് ആ ലെവൽ ഏത് ലെവലിലാണോ നമ്മുടെ ഹൈഡ്രോമീറ്റർ ഇപ്പോൾ ഡിപ്പായിരിക്കുന്നത് ആ ലെവലിലുള്ള ലിക്വിഡിൻ്റെ ആ ലെവലിലുള്ള സോളിഡ് പാർട്ടിക്കിൾസിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി അല്ലെങ്കിൽ ഡെൻസിറ്റി ആണ് നമുക്ക് ഈ വാല്യൂ ഡയറക്റ്റ്ലി തരുന്നത് ഓക്കെ അപ്പോൾ നമുക്ക് ആ ഒരു റീഡിംഗ് അതിനകത്ത് നിന്ന് ഡയറക്റ്റ്ലി കിട്ടും അപ്പോൾ ഇതിനകത്ത് ഹൈഡ്രോമീറ്ററിൻ്റെ റീഡിംഗ് നമ്മൾ എഴുതുമ്പോൾ ആക്ച്വലി എഴുതേണ്ടത് നമുക്ക് കിട്ടുന്ന ഒരു റീഡിംഗ് ഉണ്ടല്ലോ കിട്ടുന്ന അതായത് ഇവിടെ ഈ സ്കെയിലിൽ കാണുന്ന റീഡിംഗ് -1 × 1000 ഇനി ഇത് ചെയ്തിട്ട് എഴുതുന്നതാണ് നമ്മുടെ കറക്റ്റ് ഹൈഡ്രോമീറ്റർ റീഡിംഗ് എന്ന് പറയുന്നത് ഓക്കെ അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ കാണുന്നതെന്ന് ഡയറക്റ്റ്ലി നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡെൻസിറ്റി അല്ലെങ്കിൽ സ്പെസിഫിക് ഗ്രാവിറ്റി എന്ന് പറയാം ഓക്കെ ദെൻ ഇതിൽ നിന്ന് ഇപ്പോൾ ഇങ്ങനെ ഒരു റിലേഷൻ നമ്മൾ എഴുതുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഡെൻസിറ്റി കണ്ടുപിടിക്കാമല്ലോ ഡെൻസിറ്റി എന്ന് പറയുന്നത് 1 + RH/100 എന്നാണ് സോ 1 എന്ന് ഉദ്ദേശിക്കുന്ന വാട്ടറിൻ്റെ ഡെൻസിറ്റി ആണ് അങ്ങനെയാണെങ്കിൽ ഇത് ആ ലെവലിലുള്ള സോളിഡ്സിൻ്റെ ഡെൻസിറ്റി മൈനസ് വാട്ടർ ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ് RH/1000 ഇങ്ങനെ ഒരു റിലേഷൻ നമുക്ക് എഴുതാൻ പറ്റും ശരിയല്ലേ ദെൻ അത് കഴിയുമ്പോൾ നമുക്ക് ഈ റീഡിംഗ് എടുക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ കറക്റ്റ് ആ കിട്ടിയ റീഡിംഗ് നമ്മൾ അതുപോലെ നോട്ട് ചെയ്തു പക്ഷേ ആക്ച്വലി അതിനകത്ത് കുറച്ച് കറക്ഷൻസും കൂടെ നമുക്ക് അപ്ലൈ ചെയ്യാനുണ്ട് അതിൽ ഫസ്റ്റ് കറക്ഷനാണ് മെനിസ്കസ് കറക്ഷൻ എന്ന് പറയുന്നത് മെനിസ്കസ് കറക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ ഒരു ട്യൂബ് പോലത്തെ എന്തെങ്കിലും വാട്ടറിലേക്ക് ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും സർഫസ് ടെൻഷൻ എന്നൊക്കെ ഉള്ള പ്രോസസ്സും ഉണ്ട് ഈ സോയിൽ ഈ ലിക്വിഡ് പാർട്ടിക്കിൾസ് കുറച്ചൊന്ന് റൈസ് ആവും അല്ലേ അപ്പോൾ നമുക്ക് ആക്ച്വലി നമുക്ക് ആ ലെവലിലുള്ള റീഡിംഗ് ആണ് വേണ്ടത് പക്ഷെ നമുക്ക് കിട്ടുന്നത് എന്താണ് ഈ ഒരു മെനിസ്കസ് കാരണം കുറച്ച് ടോപ്പിലുള്ള റീഡിംഗ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത് ശരിയല്ലേ അപ്പോൾ ഇത്രയും റീഡിംഗ് നമുക്ക് തെറ്റായിട്ട് ഇത്രയും റീഡിങ്ങിൻ്റെ ഡിഫറൻസ് ഉണ്ട് നമ്മളിപ്പോൾ നോട്ട് ചെയ്തതിൽ ഓക്കെ ഇനി നമ്മൾ പറഞ്ഞു ഹൈഡ്രോമീറ്റർ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് താഴേക്ക് പോകുന്ന അനുസരിച്ചാണ് അതിൻ്റെ റീഡിംഗ് ഇൻക്രീസ് ചെയ്ത് വരുന്നത് ഓക്കെ അപ്പോൾ ഇപ്പോൾ ഓൾറെഡി നമുക്ക് കിട്ടിയിരിക്കുന്ന റീഡിംഗ് എന്ന് പറഞ്ഞാൽ ചെറിയ റീഡിംഗ് കുറച്ചാണ് കിട്ടിയിരിക്കുന്നത് അതിൻ്റെ കൂടെ ഒരു പർട്ടിക്കുലർ വാല്യൂ കൂടെ ആഡ് ചെയ്താൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് എക്സാക്ട് റീഡിംഗ് ആവത്തുള്ളൂ അപ്പോൾ ആ റീഡിംഗ് കൂടെ ആഡ് ചെയ്തെടുക്കുന്നതാണ് നമ്മുടെ ആക്ച്വൽ റീഡിംഗ് എന്ന് പറയുന്നത് ഓക്കെ അപ്പോൾ അവിടെ നമ്മൾ എന്തായാലും മെനിസ്കസ് കറക്ഷൻ അപ്ലൈ ചെയ്യണം അപ്പോൾ താഴേക്കാണ് ഇൻക്രീസ് എന്ന് നമ്മൾ പറഞ്ഞു അതുകൊണ്ട് തന്നെ മെനിസ്കസ് കറക്ഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഒരു പോസിറ്റീവ് കറക്ഷൻ ആയിരിക്കും നമുക്ക് ഒരു വാല്യൂ കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് കറക്റ്റ് റീഡിംഗ് കിട്ടത്തുള്ളൂ ഓക്കെ അപ്പോൾ ഈ മെനിസ്കസ് കറക്ഷൻ ചെയ്യാനായിട്ട് നമ്മൾ ആക്ച്വലി എത്രയാണ് ആ ഒരു ഡിഫറൻസ് എന്നുള്ളത് കണ്ടുപിടിക്കണം അത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഇതിനെ നോർമലി സാധാ ഒരു ഡിസ്റ്റിൽ വാട്ടറിൽ ഡിപ്പ് ചെയ്ത് നോക്കും ഡിസ്റ്റിൽ വാട്ടറിൽ ഡിപ്പ് ചെയ്ത് നോക്കുമ്പോൾ അതായത് സോളിഡ് പാർട്ടിക്കിൾസും ഡിസ്പേഴ്സിംഗ് ഏജൻറ്റ് ഒന്നുമില്ലാത്ത സാധാ ഒരു ഡിസ്റ്റിൽ വാട്ടറിൽ ഡിപ്പ് ചെയ്ത് നോക്കും എന്നിട്ടാണ് നമ്മൾ ആ മെനിസ്കസ് എത്രയായിരിക്കും ആ ഹൈഡ്രോമീറ്ററിൻ്റെ മെനിസ്കസ് കറക്ഷൻ എന്നൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് അങ്ങനെയാണ് നമ്മൾ കറക്ഷൻ ചെയ്യുന്നത് അതാണ് ഫസ്റ്റ് കറക്ഷൻ ദ നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ കറക്ഷൻ ടെമ്പറേച്ചർ കറക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൈഡ്രോമീറ്റർ നമ്മൾ ഉണ്ടാക്കിയ സമയത്ത് അല്ലെങ്കിൽ അത് കാലിബ്രേറ്റ് ചെയ്യുന്നത് ശരിക്കും അത് ഉണ്ടാക്കിയ മാനുഫാക്ചർ അതിനെ കാലിബ്രേറ്റ് ചെയ്യുന്നത് 27 ഡിഗ്രി സെൽഷ്യസ് ആ ഒരു ടെമ്പറേച്ചറിലായിരിക്കും അത് കാലിബ്രേറ്റ് ചെയ്യുന്നത് പക്ഷെ നമ്മൾ ലാബിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ 27 above ആയിരിക്കാം അല്ലെങ്കിൽ 27 below ആയിരിക്കാം അപ്പോൾ ഈ ഡിഫറൻസ് ടെമ്പറേച്ചർ ഡിഫറൻസ് കൂടുന്നതും കുറയുന്നതും അനുസരിച്ച് അവിടുത്തെ ടെമ്പറേച്ചർ കറക്ഷൻ കൂടെ നമ്മൾ അപ്ലൈ ചെയ്യണം ഓക്കെ അപ്പോൾ അത് ടെമ്പറേച്ചർ കൂടുമ്പം അല്ലെങ്കിൽ കുറയുമ്പോൾ ഉള്ള ആ ഒരു ലിക്വിഡിനൊക്കെ ഡെൻസിറ്റി വേരിയേഷൻ വരും ഡെൻസിറ്റി വേരിയേഷൻ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ റീഡിങ്ങും ചേഞ്ച് ആവും ഓക്കെ അപ്പോൾ ഈ കറക്ഷൻ ടെമ്പറേച്ചർ കറക്ഷൻ പോസിറ്റീവോ നെഗറ്റീവോ ആകാം അപ്പോൾ ഈ കറക്ഷൻ ഓൾറെഡി ആ മാനുഫാക്ചർ നമുക്കൊരു കാലിബ്രേഷൻ ചാർട്ട് അല്ലെങ്കിൽ ഒരു ടെമ്പറേച്ചർ കറക്ഷൻ്റെ ഒരു ചാർട്ട് തന്നിട്ടുണ്ട് അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ടെമ്പറേച്ചർ കറക്ഷൻ അപ്ലൈ ചെയ്യുന്നത് ഓക്കെ ദ നെക്സ്റ്റ് ഒരു കറക്ഷനാണ് ഡിസ്പേഴ്സിംഗ് ഏജൻറ്റ് കറക്ഷൻ ഡിസ്പേഴ്സിംഗ് ഏജൻറ്റ് കറക്ഷൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സൊല്യൂഷനിൽ സോയിലിൽ മാത്രമല്ല കൂടെ രണ്ട് ഡിസ്പേഴ്സിംഗ് ഏജൻറ്റും കൂടെ ഉണ്ട് അല്ലേ അപ്പോൾ അതും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും ആക്ച്വലി ആ ഒരു സസ്പെൻഷൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി ചേഞ്ച് ആവുകയാണ് ചെയ്യുന്നത് ഓക്കെ അപ്പോൾ ഡെൻസിറ്റി അല്ലെങ്കിൽ സ്പെസിഫിക് ഗ്രാവിറ്റി വേരി ചെയ്യുന്നതനുസരിച്ച് ആ ഹൈഡ്രോമീറ്ററിൻ്റെ ഹൈറ്റ് അല്ലെങ്കിൽ ഹൈഡ്രോമീറ്റർ ഡിപ്പ് ചെയ്യുന്നതിൻ്റെ ഹൈറ്റിനൊക്കെ വേരിയേഷൻ വരും അപ്പോൾ അങ്ങനെ വരുമ്പോഴും എന്ത് പറ്റും നമ്മുടെ വാല്യൂ ആക്ച്വൽ റീഡിംഗ് അതായിരിക്കത്തില്ല ഓക്കെ അപ്പോൾ അതും നമ്മൾ ആദ്യം എന്ത് ചെയ്യണം നോർമലി ഒരു ഡിസ്റ്റിൽ വാട്ടറിൽ
हाइड्रोमीटर रीडिंग नोटी अलग ना सोईल सापिले डिस्पेसिंग एजेंट आड अत्र डिस्पेसिंग एजेंट आ डिस्टिल वाटर वे आड नोकू अब आडिंग वेरिएशन का वेरिएशन पर नमें करक्षन अब बेस डिस्पेसिंग एजेंट करक्षन को अगर ई करक्षनस अप्लाई कहान ना आक्चुअल हाइड्रोमीटर रीडिंग ओके सो अदान आर डाश एच रेप्रसेंट इक्वेशन आर डाश एच रेप्रसेंट एल करक्षनस अप्लाई कहने वैल्यू ओके अब कई नम्बे अल्टिमेट एम पर अल्टिमेट एम पर डायमीटर ऑफ दि साइज़ अलग डायमीटर अलग साइज़ ऑफ दि पार्टिकल्स कंपिड़ा अब पेर्सेंटेज फाइनर अल ओर पार्टिकल सैसलेत्र पेर्सेंटेज पार्टिकल्स अलग कंपिड़ा नमुक मैं कर्व वरिका पेटू पार्टिकल सैसू पेर्सेंटेज फाइनर कर्व प्लॉट पेटू अब ई डायमीटर कंपिड़ान ना ऑलरेडी स्टोक्स लॉ पढ़ स्टोक्स लॉ ना वेलोसिटी सेटलिंग वेलोसिटी इक्वेशन पढ़े आ सेटलिंग वेलोसिटी इक्वेशन नमुक डायमीटर कंपिड़ा अब पार्टिकल सैटल आवन वेलोसीटी अमी डायमीटर नमुक कंपिड़ी इक्वेशन यूस नमुक कंपिड़ा पटू देन इधर वेलोसिटी वेलोसिटी उद्देशिक डिस्टेंस बाय टाइम शरीर अब नाम पर्टिकुलर इफेक्टिव डेप्त ऐसा डेप्त वाणी इतने डेप्त नमु कंपिड़ी आ डेप्त नमक अल अवड़े टाइम नमक अगर वेलोसिटी नमु कंपिड़ो अब किटिया वैल्यू इतना अप्लाई कई नमक डायमीटर कौके नेक्स्ट इत पेर्सेंटेज फाइनर कंपिड़ा अब कुछ डेरिवेशन्स अब ई डेरिवेशन्स निर्देश सिलेबस वेन्दा पर डेरिवेशन उद्देशिक अगर डेंसिटी ने ना पल रीती नमुक वे रीतीलैंकू सो अगर कुरे डेरिवेशन कहानी पेर्सेंटेज फाइनर कंपिड़ान इक्वेशन पेर्सेंटेज फाइनर कंपिड़ान इक्वेशन इन एन इज ईक्वल टू जी इंटू आर बै जी माइनस वण इंटू डब्ल्यू एस इंटू हंड्रेड इन जी उद्देशिक ना स्पेसीफिक ग्राविटी ऑफ द सैंपल आर उद्देशिक नमुक कीडिंग करक्ट रीडिंग डब्ल्यू हाइड्रोमीटर रीडिंग डब्ल्यू एस वेट ऑफ दि सोलिड इंटू हंड्रड्डे इतना नमुक पेर्सेंटेज ऑफ फाइनर कौके अब निर्देश के क्यू सिलेबस अनुसरी नमुक वे पेर्सेंटेज फाइनर कंपिड़ान इक्वेशन नाम अब डायमीटर कंपिड़ान इक्वेशन अरुम इत रूम वैच्छे नमु न्यूमेरिकल प्रॉब्लम्स वरान्ल चांसू वन प्रीवियस इयर यूनिवेसिटी क्वेश्चन वन अब ई रू इक्वेशन ना बै हार्ट ओके अब वैच्छे एन नमें न्यूमेरिकल प्रॉब्लम्स नमुक अड़ सी डिस्क ओके थैंक यू।